നമസ്കാരം. പീപ്പിൾസ് മീഡിയ എൻ്റർടൈൻമെൻറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു ചെറുകഥയാണ്, ആനക്കയർ അഥവാ വിശ്വാസം. ഒരിക്കൽ ഒരു മനുഷ്യൻ ഒരു ആന ക്യാമ്പ് സന്ദർശിക്കുകയായിരുന്നു. അവിടെ ആനകളെ പ്രത്യേകം കൂടുകളിൽ സൂക്ഷിക്കുകയോ ചങ്ങലകൾ ഉപയോഗിച്ച് അവയെ ബന്ധിക്കുകയോ ചെയ്യുന്നില്ലെന്ന് അദ്ദേഹത്തിന് കാണുവാൻ സാധിച്ചു. ആ ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെടുന്നതിൽ നിന്ന് ആനകളെ തടഞ്ഞു നിർത്തുന്നത് അവരുടെ കാലിൽ ബന്ധിച്ച ഒരു ചെറിയ കയർ മാത്രമായിരുന്നു. ആ മനുഷ്യൻ ആനകളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു സംശയം തോന്നി. എന്തുകൊണ്ടാണ് ഈ ആനകൾ ഇവയുടെ കാലിൽ ബന്ധിച്ചിരിക്കുന്ന ഈ ചെറിയ കയർ തകർക്കുവാനും ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെടുവാനും തങ്ങളുടെ ശക്തി ഉപയോഗപ്പെടുത്താതിരിക്കുന്നതെന്ന് ഈ മനുഷ്യൻ ചിന്തിച്ചു. ഇത് ഈ മനുഷ്യനെ വളരെയധികം ആശയക്കുഴപ്പത്തിലാക്കി. കാരണം ആനകൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഈ കയർ പൊട്ടിച്ച് ഈ ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെടാനാകുമായിരുന്നു. പക്ഷേ അവർ രക്ഷപ്പെടാൻ ഒട്ടും ശ്രമിച്ചില്ല. ഇതെന്തുകൊണ്ടായിരിക്കുമെന്ന് ഈ മനുഷ്യൻ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. ഉത്തരമറിയാൻ കൗതുകവും വളരെയധികം ആഗ്രഹവുമുള്ള ഈ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ സമീപത്തുള്ള ഒരു ആനയുടെ പരിശീലകനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ആനകളെ ഇത്ര ചെറിയ കയർ ഉപയോഗിച്ച് ബന്ധിച്ചിട്ടും അവ കയർ പൊട്ടിച്ച് പുറത്തേക്ക് രക്ഷപ്പെടാൻ പരിശ്രമിക്കാത്തത് എന്ന് ഈ മനുഷ്യൻ പരിശീലകനോട് ചോദിച്ചു. അതിന് ആ പരിശീലകൻ പറഞ്ഞ മറുപടി, അവർ വളരെ ചെറുപ്പവും വളരെ ചെറുതുമായിരുന്നപ്പോൾ അവയെ ബന്ധിക്കാൻ ഞങ്ങൾ ഒരേ വലിപ്പത്തിലുള്ള ഈ കയർ ഉപയോഗിക്കുന്നു. ആ ചെറിയ പ്രായത്തിൽ അവയെ പിടിച്ചു നിർത്താൻ ഈ കയർ മതിയാവും. അവർ വലുതാവുമ്പോൾ ആ കയറിനെ പിരിയാൻ കഴിയില്ലെന്ന് വിശ്വസിക്കാൻ അവർക്ക് വ്യവസ്ഥയുണ്ട്. ഈ ചെറിയ കയറിന് തങ്ങളെ ഇപ്പോഴും പിടിച്ചു നിർത്താനാകുമെന്ന് അവർ സ്വയം വിശ്വസിക്കുന്നു. അതിനാൽ അവർ ഒരിക്കലും സ്വതന്ത്രരാകാൻ ശ്രമിക്കുന്നില്ല എന്ന് ആ പരിശീലകൻ മറുപടി പറഞ്ഞു. ആനകൾ കയർ പൊട്ടിച്ച് സ്വതന്ത്രരായി ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെടാതിരിക്കാനുള്ള ഒരേ ഒരു കാരണം കാലക്രമേണ അത് സാധ്യമല്ലെന്ന വിശ്വാസം അവ സ്വയം സ്വീകരിച്ചു എന്നതാണ്. ആനകളെപ്പോലെ നമ്മിൽ എത്ര പേർ ജീവിതത്തിന്റെ ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്നു. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ലെന്ന വിശ്വാസത്തിൽ നമ്മൾ സ്വയം തൂങ്ങിക്കിടക്കുന്നു. ഒരിക്കൽ നമ്മൾ പരാജയപ്പെട്ടു എന്ന കാരണത്താൽ നമുക്ക് ആ കാര്യം സാധ്യമല്ലെന്ന വിശ്വാസത്തിൽ നമ്മൾ സ്വയം എത്തിച്ചേരുന്നു. അതിനാൽ പരാജയപ്പെട്ടിട്ട് നിന്ന് വീണ്ടും പരിശ്രമിക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല. മോറൽ ഓഫ് ദ സ്റ്റോറി ഈസ്, നോ മാറ്റർ ഹൗ മച്ച് ദ വേൾഡ് ട്രൈസ് ടു ഹോൾഡ് യു ബാക്ക്, ഓൾവേസ് കണ്ടിന്യൂ വിത്ത് ദ ബിലീഫ് ദാറ്റ് വാട്ട് യു വാണ്ട് ടു അച്ചീവ് ഈസ് പോസിബിൾ. ബിലീവിംഗ് യു ക്യാൻ ബിക്കം സക്സസ്ഫുൾ ഈസ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ് ഇൻ ആക്ച്വലി അച്ചീവിംഗ് ഇറ്റ്. വിച്ച് മീൻസ്, ലോകം നിങ്ങളെ എത്രമാത്രം തടഞ്ഞു നിർത്താൻ ശ്രമിച്ചാലും നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നത് സാധ്യമാകുമെന്ന വിശ്വാസത്തിൽ എപ്പോഴും തുടരുക. നിങ്ങൾക്ക് വിജയിക്കാനാകുമെന്ന് വിശ്വസിക്കുന്നത് യഥാർത്ഥത്തിൽ അത് നേടുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് ജീവിതത്തിലെ പോരാട്ടം നാം ഒരിക്കലും ഉപേക്ഷിക്കരുത്. പരാജയം എന്നത് പഠനത്തിൻ്റെ ഭാഗമാണ്. ഓരോരോ പരാജയങ്ങളും ഓരോരോ എക്സ്പീരിയൻസസാണ്, അറിവുകളാണ്. അതുകൊണ്ട് പരാജയങ്ങളിൽ തളർന്നു പോകാതെ നിങ്ങൾക്ക് വിജയിക്കാനാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് പരിശ്രമിക്കുക. നിങ്ങൾക്ക് വിജയത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കും. താങ്ക് യു ഫോർ വാച്ചിങ്. ഈ സന്ദേശം നിങ്ങൾക്ക് ഇഷ്ടമായാൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.